അന്നാറോസ് കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് അവളുടെ മുമ്പിൽ നിങ്ങൾ കോവയ്ക്ക തന്നിട്ട് സൂപ്പറായിരുന്നു പറയും. അതുകൊണ്ട് അവൾ എന്തെങ്കിലും തിന്നാനായ സമയത്ത് തന്നെ പിഞ്ച് കോവയ്ക്ക പറിച്ച് തിന്നാൻ തുടങ്ങിയായിരുന്നു. ഇന്നതുകൊണ്ട് ഒരു ദിവസം 2-3 കോവയ്ക്ക മടമടാന്ന് തട്ടും, സൂപ്പറാന്ന് പറയുകയും ചെയ്യും. ഒരു കാര്യം സത്യമാണ്, നമ്മൾ കൊടുക്കുന്നതാണ് പിള്ളേർക്ക് പ്രിയപ്പെട്ടതായിട്ട് മാറുന്നത്. അവർ ജീവിക്കുന്ന സ്ഥലത്തെ അവർ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തി, കാര്യമൊക്കെ ശരി. പക്ഷേ ഇന്നത്തെ ഞങ്ങളുടെ നടപ്പ് നോട്ടവും ഒരു കിളിക്കൂട് തേടിയാണ്. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളുടെ പന്തലയിൽ ഒരു കുഞ്ഞിക്കൂട് വെച്ചു. കയ്യെത്തും ദൂരത്ത് കിളിക്കൂട്. ഇനി കുറേ ദിവസം അതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും അവളുടെ ജീവിതം. എന്നാ തിരക്കാണേലും പിള്ളേർക്കുള്ള വീട്ടിൽ എന്തെങ്കിലും മണ്ണി കുഴിച്ചു വെക്കണം. എന്നിട്ട് അതിനെ ചുറ്റിപ്പറ്റി അവരെ ജീവിക്കാനും കൂടെ പഠിപ്പിക്കണം. അപ്പം നമുക്ക് സമ്മാനമായിട്ട് കിളിക്കൂട് കിട്ടും. പ്രകൃതിയുടെ കൂടെയുള്ള ജീവിതം ഒരു ഭാഗ്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.